ഹലോ എവറിവൺ, എല്ലാവർക്കും ശുജിലിസ് വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഹോം ടൂർ വീഡിയോ ആട്ടോ. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിരുന്ന രണ്ട് വീഡിയോ എന്ന് പറയുന്നത് കിച്ചൺ ടൂറും ഹോം ടൂറും ആയിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ദുബായ് അൽനേദാലായിരുന്നു താമസിച്ചിരുന്നത്. ഇപ്പോൾ ഒന്നര മാസമായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് താമസം മാറി. ഇപ്പോൾ അൽബാഷ സൗത്തിൽ അർജാൻ എന്ന് പറയുന്ന ഏരിയയിലാണ് താമസിക്കുന്നത്. അവിടെ റിസോർട്ട്സ് ബൈ ഡാനുബയിലാണ് താമസിക്കുന്നത്. താമസം മാറിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോനെ ഇവിടെ സ്കൂളിൽ ചേർത്തു. അവനിപ്പോൾ 3.5 വയസ്സായി. നെക്സ്റ്റ് ഏപ്രിൽ മുതൽ സ്കൂളിൽ പോയി തുടങ്ങണം. അപ്പം അവൻ്റെ സ്കൂളിൻ്റെ നിയർബൈ ആയിട്ട് താമസം മാറിയതാണ്. ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് ഞാൻ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ പറഞ്ഞിരുന്നു ഹോം ടൂർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പം എല്ലാം ഒന്ന് സെറ്റൊക്കെ ആക്കിയതിന് ശേഷം ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം ആ വീഡിയോ ആണിത്. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇത് ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള 1 BHK അപ്പാർട്ട്മെൻ്റ് ആണ്. എൻട്രൻസിൻ്റെ ഒരു സൈഡിലായിട്ട് ഷൂറാക്ക് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ കയറി ചെല്ലുന്നത് ഹാളിലേക്കാണ്. ഹാളിൻ്റെ ഒരു സൈഡ് ഡൈനിങ് ഏരിയ ആയിട്ടും പിന്നെ ലിവിംഗ് റൂമായിട്ടും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ ടോട്ടൽ സൈസ് എന്ന് പറയുന്നത് 1020 സ്ക്വയർ ഫീറ്റ് ആണ്. ബാൽക്കണി ഉൾപ്പെടെയാണ് 1020. ഇതാണ് ആ കയറി വരുന്ന എൻട്രൻസ്. എൻട്രൻസിൻ്റെ ഒരു സൈഡിലായിട്ട് കിച്ചണും ഇപ്പുറത്തെ സൈഡിൽ സ്റ്റോർ റൂമും പിന്നെ ഗസ്റ്റ് വാഷ്റൂമും ആണ് ഉള്ളത്. ആ സൈഡിലായിട്ടാണ് ബെഡ്റൂം. ആദ്യം നമുക്ക് ലിവിംഗ് ഏരിയയിൽ നിന്ന് തുടങ്ങാം. അപ്പം ലിവിംഗ് റൂമിലുള്ള ഫർണിച്ചേഴ്സും ബെഡ്റൂമിലെ ഫർണിച്ചേഴ്സും പിന്നെ ഡൈനിങ് ടേബിൾ പിന്നെ ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ കുക്കിംഗ് റേഞ്ച് ഇതെല്ലാം ഇതിൻ്റെ ഒപ്പം തന്നെ അപ്പാർട്ട്മെൻ്റ് ഒപ്പം തന്നെ ഉള്ളതാണ്. ലിവിംഗ് റൂമിൽ ബിൽറ്റിൻ ആയിട്ടുള്ള വലിയൊരു കബോർഡ് ഉണ്ട്. ഒരു വലിയൊരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് തന്നെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ലിവിംഗ് റൂമിൻ്റെ ഈ കോർണറിലായിട്ട് മോൻ്റെ കുറച്ച് ടോയ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ബാക്കി കുറേ ടോയ്സ് ഒക്കെ സ്റ്റോർ റൂമിലാണ് വെച്ചിരിക്കുന്നത്. ഈ സ്ഥലത്ത് അവന് സ്ഥിരമായിട്ട് കളിക്കാൻ എടുക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈനിങ് ഏരിയയും കിച്ചണും കാണാം. ഡൈനിങ് ഏരിയയുടെ ഒരു സൈഡിലായിട്ടാണ് വാട്ടർ ക്യാൻ വെച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ തൊട്ട് സൈഡിലായിട്ട് തന്നെയാണ് കിച്ചൺ. ഇത് ഓപ്പൺ സ്റ്റൈൽ കിച്ചൺ ആണ്. ആ വുഡൻ കബോർഡിനുള്ളിലാണ് ഫ്രിഡ്ജ് ഇരിക്കുന്നത്. കിച്ചണിൻ്റെ താഴെയും മുകളിലുമായിട്ട് ആവശ്യത്തിനുള്ള കബോർഡ്സ് ഉണ്ട്. അപ്പം കിച്ചണിലേക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ എക്സ്ട്രാ ആയിട്ടുള്ള കുറച്ച് ഗ്രോസറി ഐറ്റംസ് ഒക്കെ സ്റ്റോർ റൂമിൽ വെച്ചിട്ടുണ്ട്. ഈ അപ്പാർട്ട്മെൻറ്റ് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലിവിംഗ് റൂമിനെയും ഡൈനിങ് ഏരിയനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ഒരു സ്ലൈഡിംഗ് ഡോർ ഉണ്ട്. അപ്പോൾ നമുക്ക് ലിവിംഗ് റൂമിനെ സെപ്പറേറ്റ് ഒരു ബെഡ്റൂമായിട്ട് തന്നെ യൂസ് ചെയ്യാം. ലിവിംഗ് റൂമിൽ വോളിലേക്ക് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റാവുന്ന ഒരു ബെഡുണ്ട്. അപ്പോൾ നമുക്ക് ആരെങ്കിലും ഗസ്റ്റ് എന്തെങ്കിലും ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ആ ഡോർ ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ബെഡ്റൂമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഒരു 1 BHK ആണെന്ന് പറഞ്ഞാലും നമുക്ക് ആവശ്യം വന്നാൽ അത് 2 BHK ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള സ്പേസ് ഉണ്ട്. ഇതാണ് നേരത്തെ പറഞ്ഞ ഫോൾഡബിൾ ബെഡ്. ഇതെന്ന് പറയുന്നത് റിമോട്ട് കൺട്രോൾഡ് ഓപ്പറേറ്റഡ് ആണ്.
ഇങ്ങനൊരു ബെഡ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ലിവിംഗ് റൂമ് നൈറ്റ് ടൈമിൽ ഒരു ബെഡ്റൂമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് സ്റ്റോർ റൂം കാണാം. സ്റ്റോർ റൂം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്, പക്ഷേ എക്സ്ട്രാ ആയിട്ട് വാർഡ്രോബ്സോ അല്ലെങ്കിൽ കബോർഡ്സോ അങ്ങനത്തെ ഒന്നുമില്ല. അപ്പം നമ്മൾ ആദ്യം വന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഈ സ്റ്റോർ റൂമിലാണ് എല്ലാ ലഗേജുകളും കൊണ്ടുവന്ന് വെച്ചത്. എല്ലാ സാധനങ്ങളും ഇതിൽ വെച്ചിട്ട് കുറേശ്ശെ വീതം വെക്കേണ്ട സ്ഥലങ്ങളിലേക്കൊക്കെ ഒതുക്കി വെക്കുകയാണ് ചെയ്തത്. അപ്പം കിച്ചണിലാണെന്നുണ്ടെങ്കിൽ എല്ലാ ഗ്രോസറി ഐറ്റംസ് ഒക്കെ വെക്കാനായിട്ട് സ്പേസ് ഇല്ലാഞ്ഞ കാരണം സ്റ്റോർ റൂമിൽ ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓൺലൈൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് ഇങ്ങനെ സ്റ്റോറേജ് ഷെൽഫുകളൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്നതല്ല, നോർമലായിട്ടുള്ള സ്റ്റാൻഡ് പോലത്തത് വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ സെർച്ച് ചെയ്തപ്പം ആമസോണിൽ കണ്ടിട്ട് രണ്ട് സ്റ്റോറേജ് ഷെൽഫുകൾ വാങ്ങിയിരുന്നു. അത് നല്ല സ്റ്റഡി ആയിട്ടുള്ള സ്റ്റോറേജ് ഷെൽഫ് തന്നെയാണ്. നമുക്ക് അത്യാവശ്യം സാധനങ്ങളെല്ലാം അതിൽ വെക്കാം. ഞാനിവിടെ ഒരു സെഷനിൽ മോൻ്റെ ടോയ്സൊക്കെ വെച്ചിട്ടുണ്ട്, മറ്റൊരു ഷെൽഫിൽ എൻ്റെ ഗ്രോസറി ഐറ്റംസ് എല്ലാം അതിലാണ് വെച്ചിരിക്കുന്നത്. നല്ല പോലെ സാധനങ്ങളെല്ലാം ഒതുക്കി വെക്കാനായിട്ട് പറ്റും. പിന്നെ ഈ ഷെൽഫ് നമുക്ക് ഓർഗനൈസ് ചെയ്യാനായിട്ടാണെങ്കിൽ ഭയങ്കര ഈസിയാണ്. അതൊന്ന് ഫിക്സ് ചെയ്യാനായിട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ ഷെൽഫുകളുടെ ഹൈറ്റ് നമ്മുടെ ഇഷ്ടാനുസരണം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടും പറ്റും. ഇപ്പോൾ കിച്ചണിലാണെങ്കിലും അല്ലെന്നുണ്ടെങ്കിലും നമ്മളിപ്പം ഹാളിലാണെങ്കിലും ബുക്ക് ഷെൽഫായിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ടാണെങ്കിലും സ്പേസൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓർഗനൈസിംഗ് ഷെൽഫ് വളരെ നല്ലതാണ്. ഞാൻ ഇതിൻ്റെ ലിങ്ക് എന്താണെന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. സ്റ്റോർ റൂമിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയായിട്ടാണ് ഗസ്റ്റ് ബാത്റൂം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോയ്ലറ്റും വാഷ് ബേസിനും മാത്രമുള്ള ഒരു ചെറിയൊരു പൗഡർ റൂമാണ്. ഇനി നമുക്ക് ബെഡ്റൂം കാണാം. കിങ് സൈസ് ബെഡാണ്. ബെഡിൻ്റെ രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിൾസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നൈറ്റ് ലാംപ്സും ഉണ്ട്. ബെഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഡ്രസ്സിംഗ് ടേബിളും മിററും ഉള്ളത്. ബെഡ്റൂമിൻ്റെ സൈഡിലായിട്ട് വാർഡ്രോബ്സ് ഉണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള വാർഡ്രോബ് തന്നെയാണ്. ഹസ്ബൻഡിന് കഴിഞ്ഞ മാർച്ച് മുതൽ വർക്ക് ഫ്രം ഹോം ആണ്. അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ ഈ സൈഡിലായിട്ട് ഒരു ഓഫീസ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ ഈ സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഇനി നമുക്ക് ബാൽക്കണി ഏരിയ കാണാം. വലിയ ബാൽക്കണിയാണ്. ബാൽക്കണിയുടെ ആ സൈഡിലായിട്ട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പഴയ വീട്ടിലുണ്ടായിരുന്ന ഡൈനിങ് ടേബിളും ചെയറും ഇവിടെ പുറത്ത് ബാൽക്കണിയിലാണ് ഇട്ടിരിക്കുന്നത്. കാരണം ഇവിടെ ഓൾറെഡി ഇപ്പോൾ ഡൈനിങ് ടേബിൾ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇത് പുറത്തിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്തിരുന്ന് ചായ കുടിക്കാനോ എന്തെങ്കിലുമൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട്. ശരിക്കും ഒരു സിറ്റ് ഔട്ട് ഏരിയ പോലെ തന്നെ യൂസ് ചെയ്യാം. ഇത് ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണി തന്നെയാണ് കിട്ടിയത്. ഇപ്പുറത്തെ സൈഡിലായിട്ട് മോൻ്റെ ടോയ്സൊക്കെ വെച്ചിട്ടുണ്ട്. സൈക്കിള്, പിന്നെ ബാസ്കറ്റ് ബോളുണ്ടത്, പിന്നെ അവൻ്റെ കാർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആ സൈഡിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ഇതാണ്. ഇനി നമുക്ക് ഈ ബിൽഡിങ്ങിലുള്ള ബാക്കിയുള്ള അമിനിറ്റീസും കൂടെ കണ്ടു നോക്കാം. ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിൽഡിങ്ങിലെ പോഡിയം ലെവലാണ്. ഈ സൈഡിൽ ഫുള്ള് ചെടികളും മരങ്ങളും എല്ലാം ഉണ്ട്. നല്ലൊരു ഭംഗിയാണ്. നമുക്കൊന്ന് ഈവനിങ് വാക്കിനൊക്കെ പോകാനായിട്ട് പറ്റിയൊരു ഏരിയ ആണ്. ഇതെന്ന് പറയുന്നത് ജോഗിങ് ട്രാക്കാണ് ഇപ്പോൾ ഈ നടക്കുന്നത്.
ഈ പോഡിയത്തിൻ്റെ സെൻറ്ററിലൂടെ ഒരു പാസേജ് ഉണ്ട്. പാസേജിൻ്റെ സൈഡിലായിട്ട് ഒരു ബാർബിക്യൂ ഏരിയ ഉണ്ട്. ഇപ്പോൾ ഫാമിലി അല്ലെങ്കിൽ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മൾ മീറ്റപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ബാർബിക്യൂ നൈറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് അത് ചെയ്യാവുന്നതാണ്. ആ കാണുന്നതാണ് കിഡ്സ് പ്ലേ ഏരിയ. ഇനിയിപ്പം സ്വിമ്മിംഗ് പൂളിൻ്റെ സൈഡിലേക്കാണ് പോകുന്നത്. ഇതെന്ന് പറയുന്നത് സ്വിമ്മിംഗ് പൂളിൻ്റെ സൈഡിലായിട്ടുള്ള പാത്വേ ആണ്. പിന്നെ ആ കാണുന്നത് ഫാമിലി ഡെസ്ക് ഏരിയ ആണ്. സ്വിമ്മിംഗ് പൂൾ അത്യാവശ്യം നല്ല വലുതാണ്. കുട്ടികൾക്കും പിന്നെ നീന്തൽ അറിയാത്തവർക്കൊക്കെ ഇറങ്ങാനായിട്ട് സ്വിമ്മിംഗ് പൂളിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു കുറച്ച് സ്പേസ് വേറെ ഉണ്ട്. പൂളിൻ്റെ പാത്വേ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇറങ്ങുന്നത് ജോഗിംഗ് ട്രാക്കിലേക്കാണ്. അപ്പോൾ ഈ ജോഗിംഗ് ട്രാക്കിൻ്റെ സൈഡിലായിട്ടാണ് കിഡ്സ് പ്ലേ ഏരിയ. മോൻ ഇവിടെ തന്നെ വന്നിട്ട് കളിക്കാറുണ്ട്. ഇപ്പം ഞാൻ ജോഗിങ്ങിനൊക്കെ പോവാണെങ്കിൽ അവൻ അവിടെ നിന്ന് കളിച്ചോളും. ഈ സൈഡിലായിട്ട് ഇൻഡോർ ഗെയിംസിൻ്റെ ഏരിയ ആണ്. ബില്ലിയാർഡ്സും പിന്നെ സ്ക്വാഷും ഒക്കെയാണ് ഉള്ളത്. പിന്നെ ഈ സൈഡിലും ഒരു ഫാമിലി ഡെസ്ക് ഏരിയ ഉണ്ട്. അത് കിഡ്സ് പ്ലേ ഏരിയയുടെ നേരെ ഓപ്പോസിറ്റ് ആണ്. ആ ഫാമിലി ഡെസ്ക് ഏരിയയുടെ തൊട്ട് സൈഡിലായിട്ട് തന്നെയാണ് ജിം ഏരിയ. പിന്നെ സ്റ്റീമും സോന ഏരിയ എല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ജിമ്മിൻ്റെ ഉള്ളിലൂടെ പോയിട്ട് അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ടാണ് സ്റ്റീം ആൻഡ് സോന ഏരിയയിലേക്കുള്ള എൻട്രൻസ്. പോഡിയം ലെവലിലെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് ടൈമിലൊക്കെ നല്ല രസമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നൈറ്റ് ടൈമിലുള്ള വ്യൂ കൂടെ ഒന്ന് കണ്ടു നോക്കാം. രാത്രിയിൽ നമ്മുടെ ബാൽക്കണി നിന്നിട്ട് കാണുന്ന വ്യൂ ആണിത്. ഇതെന്ന് പറയുന്നത് ബിൽഡിങ്ങിന്റെ പുറത്ത് നിന്നിട്ടുള്ള നൈറ്റ് ടൈമിലുള്ള വ്യൂ ആണ്. അപ്പോൾ ഇത്രയാണ് ഹോം ടൂർ വീഡിയോ. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള കിച്ചണിൻ്റെയും വാർഡ്രോബിൻ്റെയും ഒക്കെ വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യാം. അപ്പം നിങ്ങൾ പഴയ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പം നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.